हाई फ्रेंड्स एल नमें यूट्यूब चानल स्वागत नाम एल पी यू पी प्रीवियस चौदह पेपर सयनस पढ़ी अब इन ना नोक चौदह पेपर यूपी स्कूल असिस्टेंट नूटी एवुपति रहा चौदह पेपर ओके अब नमक सयनस चौदह पढ़ी नमें क्लास आदमी का कूटे तीर्च चानल सब्सक्राइब अब तुटत बेल क्लिक ऑल ऑप्शन सेलेक्ट इष्टपड़े लाइक ओके अब नमुक पढ़ी नम्बे ईर परीक्ष आदते सयनस चौदह पद स्टार्ट क्लोर आल्कली प्रवर्तन तापर ऐसी रासवस्तु निर्माणवे बंधपू क्लोर आल्कली प्रवर्तन तापर ऐसी रासवस्तु निर्माणवे बंधपू कैल्शियम कार्बोनेट सोडियम कार्बोनेट सोडियम हाइड्रोक्साइड कैल्शियम हाइड्रोक्साइड ऐसा बंधपेट सोडियम हाइड्रोक्साइड ओके सोडियम हाइड्रोक्साइड आंगस्ट्रम मेशर ताड़े पर ऐसी बंधपेट ई चौदह पी एस सी कैंसल चौदह ओके आंगस्ट्रम मेशर कैंसल ताड़े पर पॉजिटिव चार्ज ऐसा आल्फा कण बीटा कण न्यूट्रॉन गामा विकिरण ऐसा पॉजिटिव चार्ज पॉजिटिव चार्ज आल्फा कण पॉजिटिव चार्ज प्रकाश ते वेगत आद्यमाय अलर्न्नतारान आरान प्रकाश ते वेगत आद्यमायिट्ट अलर्न्नत आइंस्टीन न्यूटन मैक्स प्लैंक रोमर आरान प्रकाश ते वेगत आद्यमायिट्ट अलर्न्नत रोमर ओके प्रकाश ते वेगत आद्यमायिट्ट अलर्न्नत रोमर नील प्रकाशवुम पच्च प्रकाशवुम कूट्टिच्चेर्त्ताल उंडाकुन्न निरम एतान नम्मल इत नेरत्ते पढ़िच्चिट्टुल्लतान नील प्रकाश पच प्रकाश कूटा निम ऐसा सयान ओके सियान अल सियान सी वै ए एन सियान नील प्रकाश पच प्रकाश कूटा निम सियान एक्सरे पतिवा उपयोग रक्षा कवच लोहमको निर्मित एक्सरे पति अब ना रेडियेशन अब्सोर्व सहायक मूलको अब ऐसा लोहमको निर्मित चौदह ऐसा लेड ओके लेड क्वार्ट्स क्रिस्टल रासपरमाय क्वार्ट्स क्रिस्टल रासपरमायिट्ट ऐत वस्तु चौदह कैल्शियम ऑक्साइड कॉपर ऑक्साइड अल्युमिनियम ऑक्साइड सिलिकॉन डाइऑक्साइड इदाण सिलिकॉन डाइऑक्साइड ओके क्वार्ट्स क्रिस्टल सिलिकॉन डाइऑक्साइड मोनोसाइट ऐत लोहत्तिन्टे अयिराण मोनोसाइट ऐत लोहत्तिन्टे अयिराण टाइटानियम युरेनियम तोरियम इरुम्ब मोनोसाइट ऐतिन्टेताण तोरियम मोनोसाइट तोरियम मुंदरी अटंगी आसीड सिट्रिक आसीड टाटारिक आसीड ऑक्सालिक आसीड असिटिक आसीड मुंदरी अटंगी पुल वस्तु मेवा अटंगी आसीड ऐसा टाटारिक आसीड ओके टाटारिक आसीड एंडोसल्फान कीटनाशिनी रासिक विभाग एंडोसल्फान कीटनाशिनी रासिक विभाग ऐसा ऑर्गानो क्लोरीन एंडोसल्फान ऑर्गानो क्लोरीन सेंटीग्रेड फारेनहाइटपनिल ऐसा सेंटीग्रेड फारेनहाइटपनिल माइनस नापद डिग्री सेल्सियस माइनस नापद डिग्री ओके माइनस नापद डिग्री सेंटीग्रेड फारेनहाइटपोले आगे इवे फोर्टी डिग्री अब अब तेटिक माइनस नापद कड़ल वे पी एच इतम डिलीटेड क्वेश्चन कड़ल वे पी एच एटा ऑप्शन एटर ऑप्शन इला लोहद्युति अलोहमेदान लोहद्युति का अलोहम लोहद्युति मेटालिक क्लस्टर नम्बर मेटलसीट न मुझे भाग तिंग ना शैनी सर्फस अगे आ लोहद्युति का नोण मेटल अलोहमु अद चौदह ऐसा अयडीन ओके लोहद्युति अलोहम अयडीन आद्य निर्मित कृत्रिम मूलक फस्ट आर्टिफिशियल एलमेंट ऐसा फस्ट आर्टिफिशियल एलमेंट टेक्नीष्यम ओके टेक्नीष्यम भूवल्क ऐटों कूड़ल मूलकमे भूवल्क ऐटों कूड़ल मूलक ऑक्सीजन ऐटों कूड़ल लोहम अलूमिनियम हाइड्रजन नमें प्रपंच कूड़ल हाइड्रजन अंतरक्ष कूड़ल नाइट्रजन अल्ट्रा वयलट रश्मिक प्रतिरोधिक ग्लास ऐसा अल्ट्रा वयलट रश्मिक प्रतिरोधिक ग्लास ऐसा क्रूक्स ग्लास ओके क्रूक्स ग्लास अल्ट्रा वयलट रश्मिक प्रतिरोधिक टाइप ग्लास कांतशक्ति यूनिट वेबर कैंडला फैराड पास्कल इन कांतशक्ति यूनिट कांतशक्ति यूनिट वेबर ओके वेबर वाहन रियर व्यू मिरर उपयोग कॉन्केव समतल दर्पण बाइफोकल कॉन्वेक्स ऐसा वाहन रियर व्यू मिरर उपयोग कॉन्वेक्स कॉन्वेक्स निवर् प्रतिबिंब तरह वरुद वाहन चतिबिंब तरह कूड़ा ऐरिया तरह कूड़ा वीक्षण विस्तृति ऐटों कूड़ा कॉन्वेक्सी अदान नोवेक्सी रियर व्यू मिरर उपयोग
ഒരു ചാലകത്തിന്റെ നീളം കൂടുന്തോറും അതിന്റെ റെസിസ്റ്റിവിറ്റി റെസിസ്റ്റൻസും റെസിസ്റ്റിവിറ്റിയും ഒന്നല്ല എന്ന് മനസ്സിലാക്കുക. യൂണിറ്റ് നീളവും യൂണിറ്റ് പരപ്പളവുമുള്ള ഒരു ചാലകത്തിന്റെ റെസിസ്റ്റൻസ് അല്ലെങ്കിൽ പ്രതിരോധത്തെ വിളിക്കുന്ന പേരാണ് അതിന്റെ റെസിസ്റ്റിവിറ്റി. അപ്പോൾ റെസിസ്റ്റിവിറ്റി പറയുകയാണെങ്കിൽ അത് യൂണിറ്റ് നീളമുള്ള കാര്യത്തിലാണ് നമ്മൾ റെസിസ്റ്റിവിറ്റി പറയുന്നത്. മനസ്സിലാവുന്നുണ്ടോ? യൂണിറ്റ് നീളമുള്ള കാര്യത്തിലാണ് നമ്മൾ റെസിസ്റ്റിവിറ്റി പറയുന്നത്. അതുകൊണ്ട് തന്നെ നമ്മുടെ റെസിസ്റ്റിവിറ്റി മാറ്റമില്ല. ചാലകത്തിന്റെ നീളം കൂടിയാലും നമ്മൾ റെസിസ്റ്റിവിറ്റി എന്ന് പറയുന്നത് യൂണിറ്റ് നീളത്തിൽ പറഞ്ഞിട്ടാണ് നമ്മൾ റെസിസ്റ്റിവിറ്റി പറയുന്നത്. ഒരു ചാലകമുണ്ട്, ആ ചാലകത്തിന്റെ യൂണിറ്റ് നീളത്തിലും യൂണിറ്റ് ഏരിയ ഓഫ് ക്രോസ് സെക്ഷനിലും പ്രതിരോധത്തിന്റെ അളവിനെയാണ് നമ്മൾ റെസിസ്റ്റിവിറ്റി എന്ന് പറയുന്നത്. അപ്പോൾ യൂണിറ്റ് നീളമാവുന്ന സമയത്ത് അതിന് ചാലകത്തിന്റെ നീളം കൂടിയാലും അതിന് യാതൊരു മാറ്റവും വരുന്നില്ല, റെസിസ്റ്റിവിറ്റിയുടെ വാല്യൂവിന് മാറ്റമൊന്നും വരുന്നില്ല. അപ്പോൾ അതിന്റെ റെസിസ്റ്റിവിറ്റിക്ക് മാറ്റമില്ല. റെസിസ്റ്റൻസ് ആണെങ്കിൽ മാറിയേനെ, റെസിസ്റ്റൻസ് ആണെങ്കിൽ കൂടിയേനെ. ചാലകത്തിന്റെ നീളം കൂടുന്നതോറും റെസിസ്റ്റൻസ് അല്ലെങ്കിൽ പ്രതിരോധമാണെങ്കിൽ കൂടിയേനെ, റെസിസ്റ്റിവിറ്റി ആയതുകൊണ്ട് അതിന് മാറ്റമൊന്നും ഉണ്ടാവുന്നില്ല. ന്യൂക്ലിയസിന്റെ വലിപ്പം അളക്കുന്നത്, ന്യൂക്ലിയസിന്റെ വലിപ്പം അളക്കുന്നത് ഏത് യൂണിറ്റിലാണ്? ന്യൂക്ലിയസിന്റെ വലിപ്പം അളക്കുന്ന യൂണിറ്റ് ആണ് ഫെർമി. ഓക്കെ, ഫെർമി. ജീവാണു വളം തയ്യാറാക്കാൻ ഉപയോഗിക്കുന്ന ഫോസ്ഫേറ്റ് ലായക ജീവാണുവിന് ഉദാഹരണം പറയുക. ഓക്കെ, ജീവാണു ഇതാണ് ബാസിലസ് പോളിമിക്സ്. ഓക്കെ, ബാസിലസ് പോളിമിക്സ്. ധാന്യകം ഏത് രൂപത്തിലാണ് സീവ് നാളിയിലൂടെ നീങ്ങുന്നത്? ധാന്യകം ഏത് രൂപത്തിലാണ് സീവ് നാളിയിലൂടെ നീങ്ങുന്നത്? ധാന്യകം സുക്രോസിന്റെ രൂപത്തിലാണ് സീവ് നാളിയിലൂടെ നീങ്ങുന്നത്. സുക്രോസ്. ഓക്കെ, സുക്രോസ്. ഈ ചോദ്യവും ഡിലീറ്റഡ് ക്വസ്റ്റ്യൻ ആണ്. ഇത് 33-ാമത്തെ ചോദ്യം ഡിലീറ്റഡ് ആണ് കേട്ടോ. 34, സാർക്കോമ ശരീരത്തിന്റെ ഏത് ഭാഗത്തുണ്ടാകുന്ന ക്യാൻസറാണ്? സാർക്കോമ ശരീരത്തിന്റെ ഏത് ഭാഗത്തുണ്ടാകുന്ന ക്യാൻസറാണ്? അസ്ഥികളിൽ, ബോൺ ക്യാൻസറാണ് നമ്മുടെ സാർക്കോമ. പ്ലാസ്മയിലെ ഏത് ഘടകത്തിലൂടെയാണ് ഗ്ലൂക്കോസ് സംവഹിക്കപ്പെടുന്നത്? പ്ലാസ്മയിലെ ഏത് ഘടകത്തിലൂടെയാണ് ഗ്ലൂക്കോസ് അങ്ങോട്ടും ഇങ്ങോട്ടും പോകുന്നത്? ഏത് ഘടകത്തിലൂടെയാണ്? ജലത്തിലൂടെയാണ്. ക്ലോറോഫിൽ ബി, താഴെ പറയുന്നവയിൽ ക്ലോറോഫിൽ ബി ഏതാണ് എന്നാണ് ചോദ്യം. അതൊന്ന് വ്യക്തമായിട്ട് പഠിക്കേണ്ടതാണ്. ക്ലോറോഫിൽ ബി എന്ന് പറയുന്നത് C55H70O6N4Mg. ഓക്കെ, അപ്പോൾ ഇതിനകത്ത് മെഗ്നീഷ്യമാണ്, നമ്മുടെ ക്ലോറോഫിലിൽ അടങ്ങിയിരിക്കുന്ന ലോഹം മെഗ്നീഷ്യമാണെന്ന് അറിയാം. അപ്പോൾ ഈ രണ്ട് ഓപ്ഷനും നമുക്ക് എന്തായാലും കട്ട് ചെയ്യാം അല്ലേ, ആദ്യമേ കട്ട് ചെയ്യാൻ പറ്റും. ക്ലോറോഫിലിൽ അടങ്ങിയിരിക്കുന്ന ലോഹം മെഗ്നീഷ്യമെന്ന് അറിയാം. അപ്പോൾ ഇത് രണ്ടെണ്ണത്തിൽ ഏതെന്നാണ് നമുക്ക് പഠിച്ചു വെക്കാനുള്ളത്? C55H70O6N4Mg. ഓക്കെ, ദെൻ കോശശ്വസനം വഴി കോശങ്ങളിൽ ഉണ്ടാകുന്ന കാർബൺ ഡൈ ഓക്സൈഡ് രക്തത്തിലെത്തുന്നത് എങ്ങനെയാണ്? കോശശ്വസനം വഴി കോശങ്ങളിൽ ഉണ്ടാകുന്ന കാർബൺ ഡൈ ഓക്സൈഡ് രക്തത്തിലെത്തുന്നത് എങ്ങനെയാണ്? അത് ടിഷ്യു ദ്രവത്തിലൂടെയാണ്. ടെക്സ്റ്റ് ബുക്കിൽ വളരെ വ്യക്തമായി പറയുന്നുണ്ട്, ടിഷ്യു ദ്രവത്തിലൂടെയാണ് രക്തത്തിൽ എത്തുന്നത്. PPLO എന്ന ഏകകോശ ജീവി ഏത് വിഭാഗത്തിൽ പെടുന്നു? PPLO എന്ന് പറയുന്ന ഏകകോശ ജീവി മൈക്രോപ്ലാസ്മ എന്ന് പറയുന്ന വിഭാഗത്തിലാണ് പെടുന്നത്. ഏറ്റവും ചെറിയ കോശമാണ് PPLO, അല്ലെങ്കിൽ മൈക്രോപ്ലാസ്മ എന്ന് പറയുന്നത് ഏറ്റവും ചെറിയ കോശമാണ്. പ്ലേഗ് ഉണ്ടാക്കുന്ന രോഗകാരി ഏതാണ്? പ്ലേഗ് ഉണ്ടാക്കുന്ന രോഗകാരി ഏതാണ്? ഇതാണ് എർസീനിയ പെസ്റ്റിസ്. ഓക്കെ, എർസീനിയ പെസ്റ്റിസ് ആണ് പ്ലേഗ് ഉണ്ടാക്കുന്ന രോഗകാരി, എർസീനിയ പെസ്റ്റിസ്. എലിച്ചെള്ള് കാരണം ഉണ്ടാകുന്ന രോഗം ഏതാണെന്നും LPUP ചോദിച്ചിട്ടുണ്ട്, അത് പ്ലേഗ് ആണെന്ന് ഓർമ്മിക്കുക. അൽക്കഹരിത ഏത് പച്ചക്കറിയുടെ ഇനമാണ്? അൽക്കഹരിത ഏത് പച്ചക്കറിയുടെ ഇനമാണ്? അത് പാവലിന്റെ ഇനമാണ് അൽക്കഹരിത. ഓക്കെ, പാവൽ ഇനമാണ് അൽക്കഹരിത. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഈ ഒരു ചോദ്യ പേപ്പറിൽ സയൻസ് വിഭാഗത്തിൽ വരുന്നത്, ഇത്രയും ചോദ്യങ്ങളാണ്. അപ്പോൾ നമുക്ക് നല്ല രീതിയിൽ പഠിച്ച് റിവിഷൻ ചെയ്യേണ്ട ഒരു സമയമാണ് LPUP സംബന്ധിച്ചിടത്തോളം ഈ ഒരു ടൈം എന്ന് പറയുന്നത്. നന്നായി റിവിഷൻ ചെയ്യുക, പഠിച്ച കാര്യങ്ങൾ നന്നായി റിവൈസ് ചെയ്യുക. ഓക്കെ, ഇങ്ങനത്തെ നമ്മുടെ ക്വസ്റ്റ്യൻസ് ഒക്കെ നമ്മൾ ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്ക് അതൊക്കെ കിട്ടുന്നുണ്ടോ എന്ന് നോക്കുക. കിട്ടുന്നില്ല എങ്കിൽ ഏത് പോർഷനാണോ നിങ്ങൾക്ക് മനസ്സിലാവാത്തത് അല്ലെങ്കിൽ ഓർമ്മ നിൽക്കാത്തത്, ആ പോർഷൻ ഒന്നും കൂടി വായിക്കുക, അത് റിവൈസ് ചെയ്ത് വെക്കുക. റിവിഷൻ ചെയ്തില്ലെങ്കിൽ യാതൊരു പ്രയോജനവും ഇല്ല. അപ്പോൾ എല്ലാവരും തീർച്ചയായിട്ടും റിവൈസ് ചെയ്യുക. അപ്പോൾ ക്ലാസ് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെടുകയാണെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, നമ്മുടെ ചാനൽ സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, നമുക്ക് പുതിയ ക്ലാസ്സിൽ വീണ്ടും കാണാം. അപ്പോൾ ഓക്കെ ഫ്രണ്ട്സ്, താങ്ക് യു ഫോർ വാച്ചിങ്.